Second again Shamsheer. Again Shamsheer. Number 2. Entry number 2. എനിക്ക് കരമൽ വലിച്ചു തരുന്നേ. മാഷാ അല്ലാ മാഷാ അല്ലാ. ക്യാമറാമാൻ മൻസൂർ നേരത്തെ പറഞ്ഞില്ലെന്ന് പറയണ്ട. ഇനി തലയിരിച്ചിട്ട് ഇതിൻ്റെ ചന്തി ഇങ്ങോട്ടാക്കിയേക്കല്ലേ നേരത്തെ പോലെ. അതിനെല്ലാം ഒരു കംപ്ലൈൻറ്റ് വരിക. രണ്ടാമത്തെ മീനും കണ്ടിട്ടില്ല. നേരത്തെ അങ്ങോട്ട് സൈസ് ഉണ്ട്. വേഗം നോക്കണേ. തലക്കൊണ്ടിക്ക് ഒരു കല്ലടിച്ചോ? തലക്കൊണ്ടിക്ക് ഒരു കല്ലടിച്ചോ? ഇതിൻ്റെ ലൂറിൻ്റെ കാര്യങ്ങളൊക്കെ കലാസാക്കി മുമ്പിൽ വരണ്ടേ. ഉക്രീം കൊണ്ട് അടിച്ചുവിട്. മതി മതിയോ? ചാവില്ല ചാവില്ല. നീ ഇതെടുത്തോ? ഇല്ലില്ല കിട്ടൂ. അവിടെ തന്നെ വലിച്ചുവിട്ടേക്കാ. കൈ നോക്കണേ. എടാ മുമ്പിൽ കൈ ഉണ്ടല്ലോ. അത് തിരിച്ചിടണം. നീ കാലെടുത്തോട്ടോ. കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. കൈ നോക്കണേ. കൈ അടുപ്പിച്ചേക്കണ്ട. ഡേറ്റ് ഡിസംബർ 3, December 3, 6:54. Nasci 5000. Seabass 90 ml. 90 ml. മുമ്പിലേക്കല്ല, ക്യാമറ മുമ്പിൽ വരില്ല. ഞാൻ ഇപ്പോൾ Okuma Mallu. അടക്ക് ഇങ്ങോട്ട് നോക്കി. Okuma Mallu shore fishing competition 2022. Angler Shamsheer. 00. അല്ല നോക്കട്ടെ. അടുപ്പിച്ചോ. ഡേറ്റ് ടൈം പറഞ്ഞു. ഓക്കെ ഓക്കെ 00. അടക്ക കുടയില്ല കുടയില്ല. അടന്ന് വെയിറ്റ് ചെയ്യും. അടക്ക് ഞാനിനി വീണ്ടും അടുത്തേക്ക് വരാം. 4290. ഓക്കെ 4290. നീ പറയാനൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. എല്ലാം ഓക്കെ അല്ലേ? ക്ലോസ് ചെയ്യട്ടെ. Okuma shore fishing competition Mallu Anglers 2022. Angler Shamsheer with Mansoor. Angler Mansoor. ക്യാമറ ഓക്കെ.